yet another episode of Style Factor. അപ്പൊ ഇന്ന് ഞങ്ങൾ ഇത് വീണ്ടും എത്തിയിരിക്കുകയാണ് ബ്യൂട്ടി ടിപ്സും ട്രിക്സും ഒക്കെ ആയിട്ട്. ഇന്ന് എല്ലാവർക്കും വളരെ ഇഷ്ടമാവും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. കാരണം നമ്മളൊരു ഹോം റെമഡി ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. എന്തിനാണെന്നല്ലേ, സ്കിൻ വൈറ്റനിങ് അതുപോലെ തന്നെ സ്കിൻ ബ്രൈറ്റനിങ് അതുപോലെ തന്നെ സോഫ്റ്റനിങ് ഇതിനെല്ലാം വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ സുലഭമായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് അങ്ങാടി കടകളിൽ കിട്ടുന്ന വസ്തുക്കളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഫേസ് പാക്കുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിന്ന് ഒരു ഹോം റെമഡി ഫേസ് പാക്കിനെ കുറിച്ചിട്ടാണ് ഇവിടെ പറയാൻ പോകുന്നത്. എല്ലാവർക്കും, ഏത് ടൈപ്പ് സ്കിന്നുകാർക്കും, ഓയിലി സ്കിന്നായിക്കോട്ടെ, ഡ്രൈ സ്കിന്നായിക്കോട്ടെ, അല്ലെങ്കിൽ നോർമൽ സ്കിന്നായിക്കോട്ടെ, ഏത് സ്കിന്നുകാർക്കും നമുക്ക് ഡെയിലി വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്ന ഒരു ഫേസ് പാക്കാണ് ഞാനിവിടെ ഇൻഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് നമ്മുടെ കടകളിൽ എളുപ്പത്തിൽ നമുക്ക് വാങ്ങാൻ കിട്ടുന്ന സാധനങ്ങൾ കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഫേസ് പാക്ക് പ്രിപ്പയർ ചെയ്യുന്നത്. അതിൽ ഒന്നാമതായിട്ട് നമുക്ക് വേണ്ടത് തൈര്, പിന്നെ നമുക്ക് കടലമാവ് വേണം, കസ്തൂരി മഞ്ഞൾ, ദെൻ സാധാരണ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുൾട്ടാനി മിട്ടി, തേൻ, റോസ് വാട്ടർ, ഗ്ലിസറിൻ, പിന്നെ കെറോലിൻ എന്ന് പറഞ്ഞൊരു പൗഡർ, അത് നമുക്ക് അങ്ങാടിയിൽ വാങ്ങാൻ കിട്ടും. ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളിന്ന് ഫേസ് പാക്ക് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ സ്കിന്ന് ടോൺ ചെയ്ത് ക്ലീൻ ആക്കുക എന്നുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. നമ്മൾ ഏതൊരു കാര്യവും ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഫേസ് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ അത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ വൈഡായിട്ട് ഫേസിലേക്ക് നമ്മൾ ടോൺ ചെയ്തു. ടോൺ ചെയ്തതിന് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഫേസ് പാക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഫേസിൽ അപ്ലൈ ചെയ്യാം. നമ്മുടെ ഫേസ് പാക്ക് റെഡി ആയിട്ടുണ്ട്. ഫേസ് പാക്ക് നമ്മളിനി ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഏതൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ മിക്സ് ചെയ്ത് നല്ലൊരു ഹോം റെമഡി ഫേസ് പാക്കിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. നമുക്കത് സാധാരണ ഒരു ഫേസ് പാക്ക് എങ്ങനെയാണോ സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്നത് അതുപോലെ തന്നെ നമുക്ക് അത് സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുമ്പോൾ ഈവൻ ആയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. ഇപ്പം നമ്മൾ ഫേസിൽ ഫുൾ എല്ലായിടത്തും നമ്മൾ ഈവനായിട്ട് ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി കുറച്ച് ഭാഗം നമുക്ക് കഴുത്തിലും നമുക്ക് അപ്ലൈ ചെയ്യാം. ഇപ്പോൾ എപ്പോഴും നമ്മൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ താഴെ നിന്ന് മുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം സ്കിന്ന് താഴേക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്ന് ഹാങ് ആവാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും എന്തൊരു പ്രൊഡക്റ്റും ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ താഴെ നിന്ന് മുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. കണ്ണിൻ്റെ ചുറ്റുമൊക്കെ നമുക്കിടാം. ചെറുതായിട്ട് ചിലപ്പോൾ ഒരു നീറ്റൽ ഉണ്ടാവുമെങ്കിൽ പോലും നമുക്കിതിന് ദോഷവശങ്ങളൊന്നുമില്ല. നമ്മുടെ കണ്ണിൻ്റെ താഴെ ഉണ്ടാകുന്ന കണ്ണടങ്ങളിലൊക്കെ ഉണ്ടാകുന്ന കരുവാളിപ്പ് ഒരു പരിധിവരെ മാറാനായിട്ട് സഹായിക്കും. ഇപ്പം നമ്മൾ ഫുള്ളായിട്ട് ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇതൊരു 15 മിനിറ്റ് മുതൽ അരമണിക്കൂർ നമുക്കിത് വയ്ക്കാൻ പറ്റും. ദെൻ ഓരോ ഇത് വലിയുന്നതിനനുസരിച്ച്, അത് അബ്സോർബ് ചെയ്യുന്നതിനനുസരിച്ച് ഓരോ 10 മിനിറ്റ് കൂടുന്തോറും നമ്മൾ ഫേസിൽ ഒന്ന് വെള്ളം ടാപ്പ് ചെയ്തുകൊണ്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ കൂടുതൽ ഒന്നും കൂടി അതിൻ്റെ റിസൾട്ട് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഓരോ 10 മിനിറ്റ് കൂടുന്തോറും നമ്മൾ മസാജ് കൊടുക്കണം. അരമണിക്കൂർ കഴിഞ്ഞാൽ ഒന്നും കൂടി മസാജ് കൊടുത്ത് നമുക്കത് വൈപ്പ് ഓഫ് ചെയ്ത് കളയാം. അപ്പോൾ നമുക്ക് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് എന്ത് ചെയ്യാം, വെള്ളം ഒന്നെടുത്ത് ഫേസിൽ ടാപ്പ് ചെയ്തിട്ട് നന്നായിട്ട് ഒരു സ്ലോ മസാജ്, ഒരു ജെൻ്റലി മസാജ് നമുക്ക് ഫേസിൽ കൊടുക്കാൻ പറ്റും. അല്ല, മസാജ് നമ്മൾ മസാജ് പ്രൊവൈഡ് ചെയ്യുക, അതുപോലെ കഴുത്തിലും മസാജ് കൊടുക്കുക. വീണ്ടും ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നും കൂടി വലിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് വീണ്ടും ഒന്നും കൂടി ജെൻ്റലി മസാജ് കൊടുക്കാം. അങ്ങനെ 3 പ്രാവശ്യം, 10 മിനിറ്റിനുള്ളിൽ 3 പ്രാവശ്യം, ഒരു അരമണിക്കൂറിനുള്ളിൽ 3 പ്രാവശ്യം നമുക്ക് ജെൻ്റലി മസാജ് കൊടുത്തുകൊണ്ട് നമുക്കിത് വൈപ്പ് ഓഫ് ചെയ്ത് എടുക്കാൻ പറ്റും. ഇത്
ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് രണ്ടാമത്തെ മസാജ് ആണ്. വീണ്ടും ഒരു 10 മിനിറ്റ്, ഇപ്പോൾ ടോട്ടൽ 20 മിനിറ്റ് ആയി. ആദ്യത്തെ 10 മിനിറ്റ് ആയപ്പോൾ നമ്മൾ ഒരു മസാജ് കൊടുത്തു. ഇപ്പോൾ വീണ്ടും ഒരു 10 മിനിറ്റ് കൂടി കഴിഞ്ഞ് നമ്മൾ രണ്ടാമത്തെ മസാജ് ആണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിന് ശേഷം ഒരു 10 മിനിറ്റ് കൂടി കഴിഞ്ഞ് മൂന്നാമത്തെ മസാജ് നമ്മൾ കൊടുത്തിട്ട് നമുക്കിത് വൈപ്പ് ഓഫ് ചെയ്ത് എടുക്കാവുന്നതാണ്. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ ഏകദേശം അരമണിക്കൂർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് വെള്ളം ടാപ്പ് ചെയ്ത് ലാസ്റ്റ് മസാജാണ് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഇതുപോലെ ജെന്റലി മസാജ് കൊടുക്കുകയാണ്. ഇപ്പോൾ സ്കിന്ന് തൊട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് അറിയാം, നന്നായിട്ട് സ്കിന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ വൈപ്പ് ഓഫ് ചെയ്ത് എടുത്ത് കഴിയുമ്പോൾ നമുക്ക് സ്കിന്നിൻ്റെ ആ ഒരു ബ്രൈറ്റ്നെസ് അതേപോലെ ഗ്ലോയും നമുക്ക് അറിയാൻ പറ്റും. തൊടുമ്പോൾ തന്നെ നമുക്ക് സോഫ്റ്റ്നെസ് നന്നായിട്ട് ക്ലിയർ ആവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മസാജ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫേസ് പാക്ക് നമുക്ക് എന്ത് ചെയ്യാം, വൈപ്പ് ഓഫ് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മുടെ മസാജ് കംപ്ലീറ്റ് ആയി. ഈ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്ത് ടിഷ്യൂ വെച്ചുകൊണ്ട് നമുക്ക് ഈ പാക്ക് വൈപ്പ് ഓഫ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഈ ഫേസ് പാക്ക് വൈപ്പ് ഓഫ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞു തന്ന പോലെ താഴെ നിന്ന് മുകളിലേക്ക് തുടച്ചെടുക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ സമയം കുറവാണെങ്കിൽ 15 മിനിറ്റ് ആയാലും നമുക്ക് കുഴപ്പമില്ല, പക്ഷേ അരമണിക്കൂർ വച്ചാൽ കുറച്ചും കൂടി കൂടുതൽ റിസൾട്ട് കിട്ടും. പിന്നെ ഇടയ്ക്ക് ഓരോ 10 മിനിറ്റ് കൂടുന്തോറും മസാജ് ചെയ്ത് കൊടുത്താലും കുറച്ചും കൂടി റിസൾട്ട് നമുക്ക് അറിയാൻ പറ്റും. അതുകൊണ്ടാണ് അരമണിക്കൂർ വരെ വയ്ക്കണം എന്ന് പറയുന്നത്. പിന്നെ ഓരോന്നും പാക്ക് അബ്സോർബ് ആവുന്നതനുസരിച്ച് നമ്മൾ മസാജ് ചെയ്ത് കൊടുത്താൽ കുറച്ചും കൂടി റിസൾട്ട് കൂടുതൽ കിട്ടും. ഫേസ് പാക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് അത് മസാജ് ചെയ്തു വൈപ്പ് ഓഫ് ചെയ്ത് നമ്മൾ ഫേസ് വാഷ് ചെയ്ത് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇയാളുടെ സ്കിന്ന് നല്ല സോഫ്റ്റനായിട്ടുണ്ട്. അതുപോലെ കുറച്ചും കൂടി കളറ്, ഇത് ഒറ്റ പ്രാവശ്യം ഇട്ടപ്പോൾ മാത്രമുള്ള റിസൾട്ടാണ് നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടത്. ഇത് ഡെയിലിയോ അല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസം, ആഴ്ചയിൽ മൂന്ന് ദിവസമോ നമ്മൾ ഫേസിൽ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ബെറ്റർ റിസൾട്ട് ഉണ്ടാവും എന്നുള്ളത് ഞാൻ ഗ്യാരണ്ടി തരുന്നു. ഇന്നത്തെ ഈ ഹോം റെമഡി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു എപ്പിസോഡിൽ മറ്റ് സിമ്പിൾ ബ്യൂട്ടി ടിപ്സും ട്രിക്സുമായി കാണുന്നവരെ ഇറ്റ്സ് മീ വൃന്ദ സൈനിങ് ഓഫ് ഫ്രം സ്റ്റൈൽ ഫാക്ടർ.